ഏതായാലും പെട്ടു. സോളാർ അഴിമതി കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ച വി എസ് ഒടുവിൽ മാനനഷ്ടത്തിന് ഉമ്മൻചാണ്ടിക്ക് നഷ്ടപരിഹാരം നൽകണം. കോടതി ഉത്തരവ് മാനിച്ച് പണം കെട്ടിവയ്ക്കാൻ തയ്യാറെടുക്കുമ്പോഴാണ് പാർട്ടിക്കുള്ളിൽ തന്നെ പുതിയ വിവാദം തലപൊക്കുന്നത്. വേറൊന്നുമല്ല, ഈ പണം വി എസ് കെട്ടണോ സോളാറിന്റെ പേരിൽ അധികാരം പിടിച്ച സി പി എം എന്ന പാർട്ടി നൽകണോ എന്നതിലാണ് തർക്കം. സോളാർ കേസ് കത്തി നിന്ന 2013 കേസിനാസ്പദമായ സംഭവം നടന്നത്. അന്നൊരു മാധ്യമത്തിന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് നൽകിയ അഭിമുഖത്തിലായിരുന്നു മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഒരു കമ്പനി ഉണ്ടാക്കി തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ആരോപണം. പ്രതിപക്ഷ നേതാവിനെതിരെ 2014 ഉമ്മൻചാണ്ടി അപകീർത്തി കേസ് ഫയൽ ചെയ്തത്. പ്രസ്താവന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഉമ്മൻചാണ്ടി സമർപ്പിച്ച വക്കീൽ നോട്ടീസിൽ 1 കോടി രൂപയായിരുന്നു ആവശ്യപ്പെട്ടത്. കേസ് കോടതിയിൽ ഫയൽ ചെയ്തപ്പോൾ 1 കോടി 10,000 രൂപയാണ് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടത്. നഷ്ടപരിഹാരത്തിന് പുറമെ ഇതുവരെയുള്ള 6% പലിശയും വി എസ് അച്യുതാനന്ദൻ ഉമ്മൻചാണ്ടിക്ക് നൽകണമെന്നും കോടതി ഉത്തരവിടുകയായിരുന്നു. വി എസിന് വേണ്ടി അപ്പീൽ വേളയിൽ തുക കെട്ടിവെച്ചത് മകൻ അരുൺകുമാറാണ്. എന്നാൽ സോളാർ കേസ് മുൻനിർത്തി അധികാരത്തിൽ വന്ന സി പി എം ഈ തുക നൽകണമെന്നാണ് പാർട്ടിക്കുള്ളിൽ ആവശ്യമുയരുന്നത്. സി പി എം നേതൃത്വത്തിൽ സോളാർ സമരം നടത്തിയിരുന്നു. സെക്രട്ടേറിയറ്റ് വളഞ്ഞ് സി പി എം രാപ്പകൽ സമരം നടത്തി. ആ സമരത്തിന്റെ കൂടി പിൻബലത്തിലാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുന്നത്. ആ നിലയ്ക്ക് വി എസ് കെട്ടിവെക്കേണ്ടി വന്ന തുക പാർട്ടി നൽകണമെന്നും നൽകാത്തത് വി എസിനോട് കാട്ടുന്ന അനീതിയുമാണെന്നാണ് ഒരു വിഭാഗം പ്രവർത്തകർ ആരോപിക്കുന്നത്. അതേസമയം പാർട്ടി സഹായിച്ചില്ലെന്ന ആരോപണത്തിൽ കഴമ്പില്ലെന്ന് വി എസിന്റെ മകൻ അരുൺകുമാർ പറഞ്ഞു. വ്യക്തിപരമായി നടത്തുന്ന എല്ലാ കേസുകളുടെയും ചിലവ് വഹിക്കുന്നത് വി എസ് തന്നെയാണ്. ആ തുക നൽകണമെന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടില്ല. അതിനാൽ ആരോപണത്തിൽ കഴമ്പില്ലെന്നും അരുൺകുമാർ പറഞ്ഞു. ഏതായാലും പാർട്ടിക്കുള്ളിൽ വി എസിന്റെ വിഭാഗം പിടിച്ചും പിടിക്കാതെയും രണ്ടഭിപ്രായങ്ങൾ രൂപപ്പെട്ടതോടെ പാർട്ടിയിൽ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവനയ്ക്ക് വീണ്ടും കഴമ്പില്ലാതാകുന്ന കാഴ്ചയാണല്ലോ കാണുന്നത്. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം.